ഫാംവേയുടെ പുതിയൊരു എപ്പിസോഡിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് തട്ടേക്കാടിനടുത്തുള്ള ബഡ്ജീസ് കോട്ടേജിലാണുള്ളത്. ഇന്ന് നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയ ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് പെറ്റ്സിനെയൊക്കെ ഉൾപ്പെടുത്തി അതാണ് നമ്മളിന്ന് ഈ എപ്പിസോഡിലൂടെ കാണാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ യമൂൻ്റെ കൂട്ടിലാണ്. ഈ ഒരു സിംഗിൾ എമോണ് അവിടെ ഉള്ളത്. അടുത്ത നമുക്കിവിടെ ഒരു കുതിരയുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കുതിര. ഫാമിലി ആയിട്ടൊക്കെ വന്നവർക്ക് ഒരു എൻ്റർടൈൻമെൻ്റാണ്. കുട്ടികളെയൊക്കെ ഇതൊക്കെ കാണിച്ച് നടക്കാം. ഒരു റാബിറ്റ്, അത് ഒരാളേ ഉള്ളൂ കേട്ടോ ഇവിടെ. അവനൊറ്റക്കാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത് ഇതാണ്. നമ്മളിത് ടർക്കി ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് വേറെ അറിയില്ല. ടർക്കി കോഴിയല്ലേ അറിയാവുന്നൊരു പറയട്ടെ, ടർക്കിയാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുള്ളത് പീജിയൻസ് ഫ്രണ്ട് കേട്ടോ. ഇതിൽ പൗഡർ ഇരിപ്പുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു കോളനി കൂടാണ് അടിച്ചിരിക്കുന്നത്. എഗ്ഗിന് വേണ്ടി ചട്ടി മേലിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്നത്. ഒരു മയിൽപ്രാവൻ എന്ന് പറഞ്ഞാൽ എഗ്ഗ് ചെയ്തിരിപ്പുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇവിടെ താഴത്തുമൊക്കെ തക്കാളിപ്പെട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ തട്ടേക്കാടാണ് ഇതുള്ളത്, ബഡ്ജീസ് കോട്ടേജ്. ഇവിടെ 2 കുട്ടികളുണ്ട്. അടുത്ത് നമ്മൾ പാത്തത്താറല്ലേ, ബ്ലൂസ് നടപ്പുണ്ട്. കോഴിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ കോഴിയൊക്കെ ഇവിടെയൊക്കെ നടപ്പുണ്ട്. കുതിരസവാരി നടത്താം. പിന്നെ ചെറിയൊരു പൂളുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കോട്ടേജാണ് കേട്ടത്. അതായത് എന്നെപ്പോലെ ഇപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ ഉദ്ദേശിച്ചത് കാടും മലയൊന്നും കയറാൻ കഴിയില്ല. അതായത് ഇപ്പോഴും സാധാരണ മൂന്നാറാണ് തരുന്നത്. ഈ കോതമംഗലം ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലം നോക്കിയപ്പോഴാണ് എനിക്ക് ബഡ്ജീസ് കിട്ടിയത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേലൊക്കെ വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ പിന്നെ വേറെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ഇയാളുടെ പേരൊന്നും എനിക്കറിയില്ല, ഏത് ബ്രീഡാണെന്നൊന്നും അറിയില്ല. നിങ്ങൾ അറിയാവുന്നവരൊന്ന് കമൻ്റ് ഇടുക കേട്ടോ. രാവിലെ തന്നെ റെസ്റ്റിലാണ്. നമ്മുടെ പൂൾ ഇതാണ്. ഒരു ചെറിയൊരു പൂളുണ്ട്. പിന്നെ ഇതിൻ്റെ വ്യൂസ് മേലോട്ടെന്ന് പറയുന്നത് ഇതാണ്. അകത്തോട്ട് കോട്ടേജുകൾ. അതുകൊണ്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടർക്കി ഇങ്ങനെ നമ്മുടെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. ഒരിടയ്ക്ക് ഒരു സൗണ്ടും കേട്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇതാണ് നമുക്ക് റൈഡിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന സൈക്കിള്. ഇതെടുത്ത് നമുക്ക് രാവിലെ റൈഡിന് പോകണമെങ്കിൽ പോകാം. ഇവിടെ കുറച്ച് നല്ല മനോഹരമായ സ്ഥലങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പക്ഷി സങ്കേതം. അതേപോലെ തന്നെ ഒരു തൂക്കുപാലമുണ്ട്, പിന്നെ ഭൂതത്താൻകെട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ നിയറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം. നമുക്കിവിടെ സൈക്കിൾ എടുത്ത് പോകാം. ഇവിടെ അവർ ചെറിയൊരു മാപ്പ് വെച്ചിട്ടുണ്ട്. കുട്ടപ്പുഴ ഫോറസ്റ്റ് റേഞ്ചിൻ്റെ മലയാള റേഞ്ച്. നമുക്കിവിടെ ഒരു ചെറിയ ഷട്ടിൽ കോർട്ട് ഉണ്ട് കേട്ടോ. ഷട്ടിൽ കോർട്ടിൽ ബാറ്റ്, ഷട്ടിൽ എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് യൂസ് ചെയ്യാതെ ഷട്ടിൽ കളിക്കാൻ രാവിലെ വൈകിട്ടോ ഷട്ടിൽ കളിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോർട്ടുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ ചെറിയൊരു ഷെഡുകൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ അടുത്ത കേജെത്തി ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഇതിനകത്ത് നിറച്ച് കിളികളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കേജാണ്. മൂന്നാല് പേര് ഒരുമിച്ച് ഒരു പാത്രത്തേക്ക് എറിയുമ്പോൾ ഉറങ്ങുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നമുക്കിവിടെ ഫുഡ് അവൈലബിൾ ആണ് നമ്മുടെ പാക്കേജിൽ. നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റുമാണ് കേട്ടോ. നമ്മൾ ലവ് ബേഴ്സിൻ്റെ കേജിൻ്റെ അടുത്താണുള്ളത്. ഏറ്റവും വലിയൊരു കേജാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വേറെ ഒരുത്തം കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അതിൻ്റെ വാല് നോക്കിക്കും. നല്ല നീളത്തിൽ വാലും നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇതൊരാളല്ല കേട്ടോ. ഇയാൾക്ക് ജോഡിയല്ല, പേരുണ്ട്. ഇവിടെ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ വാല് നോക്കി ക്ലിയറാണ്. ചെറിയ ഇതാണ് ലവ് ബേഴ്സിൻ്റെ കേജ്. ഇത് അത്ര ക്ലിയറാണ്. ചെറിയ നെറ്റ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ടും മൺകുടിലുണ്ട് കേട്ടോ. മൺകുടിലുണ്ട്. ഇതാണ് മൺകുടിൽ. ഇവിടെ നല്ല ഗാർഡനൊക്കെ നല്ല ഭംഗിയിലാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ടൈം പാസിന് വേണമെങ്കിൽ ഇവിടെ ക്യാരം ബോർഡ് കളിക്കാനുള്ളൊരു സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലിലൊരു ചെറിയൊരു ഏർമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലോട്ട് കൊള്ളാം. നമുക്കിവിടെ കുട്ടികളും ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ പിന്നെ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. നമുക്ക് പാക്കേജിൽ ഫുഡ് ഉൾപ്പെടെ ആയിരുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു. എന്തുകൊണ്ടും നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ എനിക്ക് പെറ്റ്സിനോടൊക്കെ താല്പര്യം ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. ഇതാണ് നമുക്ക് ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടിയുള്ളൊരു, അതായത് ഏർമാടത്തിൻ്റെ അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് മേലോട്ട് മഠത്തിലോട്ട് പോകുന്നൊരു വഴിയാണ്. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് പറ്റിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി കുറേ ഭാഗങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അധികം വീഡിയോ നീണ്ടുപോകണ്ടെന്ന് കരുതി കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കോതമംഗലത്തു നിന്ന് ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെയൊക്കെ അടുത്താണ് ബഡ്ജീസ് കോട്ടേജ് എന്ന് പറയും. വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ നല്ലൊരു സ്ഥലമാണ്. എന്നെപ്പോലുള്ളവർ മൈൻഡുള്ളവർക്കൊക്കെ പറ്റുന്നതായിരിക്കും. നമുക്ക് കൂടുതൽ യാത്ര അധികം ഓടി കുറേ വളവും തിരിവും ഹെയർപിന്നൊക്കെ കയറി മലയും വെള്ളച്ചാട്ടമൊന്നും പോകാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഒന്ന് റിലാക്സ് ചെയ്യുക പോകുക അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇത്രയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓക്കെ, ബൈ.